ഹായ് ഗായ്സ്, വെൽക്കം ബാക്ക് ടു വൈടെക്. ആപ്പിൾ ഈയിടെ പുറത്തിറക്കിയ ആപ്പിളിൻ്റെ മാക് മിനി എന്ന ഈ ഒരു മിനിക്കുട്ടിയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. അതിൻ്റെ അൺബോക്സിങ്ങും അതുപോലെ ഇനീഷ്യൽ ഇംപ്രഷൻസാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ആപ്പിളിൻ്റെ ഒരു റെവല്യൂഷണറി പ്രൊഡക്റ്റ് തന്നെയാണ് M1 ചിപ്പ്. ആപ്പിൾ ഐഫോണിൽ 2007 സ്റ്റീവ് ജോബ്സ് ഐഫോൺ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ അതൊരു റെവല്യൂഷണറി പ്രൊഡക്റ്റ് ആയിരുന്നു. അതിനുശേഷം ഫ്രാങ്ക്ലി സ്പീക്കിംഗ് ആപ്പിൾ റെവല്യൂഷണറി ആയിട്ട് പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഒരു റെവല്യൂഷണറി ആയിട്ട് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണ് M1 ചിപ്പ്. ആ ചിപ്പ് M1 ചിപ്പുമായിട്ട് വന്നിരിക്കുന്ന M1 ചിപ്പിൻ്റെ മാക് മിനി, ആപ്പിൾ മാക് മിനിയാണ് നമ്മളിന്ന് അൺബോക്സ് ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ നമുക്ക് അൺബോക്സ് ചെയ്യാം. പതുക്കെ ബോക്സ് എടുക്കുകയാണ്. യെസ്, മാക് മിനി കയ്യിൽ വിചാരിച്ച അത്ര വെയിറ്റ് ഇല്ല, ലൈറ്റ് വെയിറ്റ് ആണ്. ഇവിടെ താഴെ പവർ കേബിൾ ഉണ്ട്. ഇതുപോലുള്ളൊരു പവർ കേബിളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് തുറന്നു നോക്കാം. നല്ല അടിപൊളി ഫിനിഷാണ്. താഴെ മാക് മിനി എന്ന് ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്, ആപ്പിൾ ലോഗോ. അല്ല, കയ്യിലെടുക്കുമ്പോൾ തന്നെ അറിയാം നല്ല ലൈറ്റ് വെയിറ്റ് ആണ്. ഞാൻ എക്സ്പെക്റ്റ് ചെയ്ത അത്ര വെയിറ്റ് ഇല്ല. ഇനി നമുക്കിവിടെ പോർട്ടിലേക്ക് നോക്കാം. ഇവിടെ പവർ കേബിൾ കണക്ട് ചെയ്യാനുള്ള പോർട്ടുണ്ട്. ഇത് ലാൻ കേബിളാണ്, നമുക്ക് ഇൻ്റർനെറ്റ് കണക്ട് ചെയ്യാനുള്ള ലാൻ കേബിൾ, അതിൻ്റെ പോർട്ടുണ്ട്. പിന്നെ 2 USB Type-C പോർട്ടുണ്ട്. ഇത് രണ്ടും Thunderbolt 4 പോർട്ടാണ്. Type-C പോർട്ട് 2 HDMI 2.0 പോർട്ടുണ്ട്. പിന്നെ 2 Type-A പോർട്ട്, USB Type-A പോർട്ടും ഒരു ഹെഡ്ഫോൺ ജാക്കും. അപ്പം ഇത്രയാണ് പോർട്ടുകളുള്ളത്. ഇതിൽ സീരിയസ് ആയിട്ട് ഫ്രാങ്ക്ലി സ്പീക്കിംഗ് എനിക്ക് ഫീൽ ചെയ്യുന്നത് SD കാർഡും കൂടെ ആപ്പിൾ ഇതിലിടായിരുന്നു. അറ്റ്ലീസ്റ്റ് ഈ മാക് പ്രൊഡക്റ്റുകളെല്ലാം, മാക് മിനി ഇതുപോലുള്ള പ്രൊഡക്റ്റൊക്കെ കൂടുതൽ കൺസിഡർ ചെയ്യുന്നത് വീഡിയോ എഡിറ്റിംഗ്, ഗ്രാഫിക്സ് പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുകളാണല്ലോ. അപ്പോൾ അവർക്ക് തീർച്ചയായിട്ടും വേണ്ട ഒരു സ്ലോട്ടായിരുന്നു SD കാർഡ് സ്ലോട്ട്. അപ്പോൾ അതിനുവേണ്ടി നമുക്കൊരു എക്സ്ട്രാ ഒരു ഡോങ്കിൾ വേറെ കാണണം. അപ്പോൾ അത് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് SD കാർഡ് അതുവഴി കണക്ട് ചെയ്യാം. സോ ഗൈസ്, ഞാനിവിടെ ബെൽക്കിൻ്റെ ഒരു USB-C ഹബ്ബ് വെച്ചിട്ടാണ് SD കാർഡ് കണക്ട് ചെയ്തിരിക്കുന്നത്. അതുപോലെ ബാക്കിയുള്ള മോണിറ്ററിലേക്കുള്ള വയേഴ്സ് എല്ലാം നിങ്ങൾക്ക് അവിടെ കാണാം. സോ ബാക്കി ഓവറോൾ ലുക്സ് എല്ലാം കിടുവാണ്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല കിടിലൻ പ്രൊഡക്റ്റ് തന്നെയാണ്. പിന്നെ ഇവിടെ സൈഡിൽ പവർ ബട്ടൺ ഇവിടെ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് മാക് മിനിയുടെ വിശേഷങ്ങൾ. പിന്നെ നമുക്കറിയാം M1 ചിപ്പാണ്. അപ്പോൾ M1 ചിപ്പിൻ്റെ നല്ല പെർഫോമൻസും കൂടുതലാണ്. പണ്ടത്തെ ആപ്പിൾ PC-കളെല്ലാം മാക്കും iMacഉം എല്ലാം വർക്ക് ചെയ്തിരുന്നത് ഇൻ്റൽ പ്രൊഡക്ട്സ് ആയിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്നുള്ള ട്രാൻസിഷൻ M1 ചിപ്പിലേക്കുള്ള ട്രാൻസിഷൻ പീരീഡിലാണ് ഇപ്പോൾ. അപ്പോൾ M1ലേക്ക് വന്നതുകൊണ്ട് തന്നെ നല്ല പെർഫോമൻസ് നന്നായിട്ടുണ്ട്, പവർ എഫിഷ്യൻസിയും നന്നായിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പെർഫോമൻസ് തന്നെ നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാം മാക് മിനിയിൽ നിന്നും. അപ്പോൾ M1 ചിപ്പിൻ്റെ വിശേഷങ്ങളും അതുപോലെ മാക് മിനിയുടെ വിശേഷങ്ങളൊക്കെ നമുക്ക് കൂടുതൽ ഇതിൻ്റെ ഫുൾ റിവ്യൂവിൽ നമുക്ക് കാണാം. ഓക്കെ, സോ സൈനിങ് ഓഫ് വൈടെക്.